സ്പീക്കർ ഷംസീർ നടത്തിയ പ്രസംഗത്തിൻ്റെ പേരിൽ പ്രത്യക്ഷ സമരത്തിലില്ലെന്നും നിയമപരമായി നീങ്ങുമെന്നുമുള്ള NSS ഡയറക്ടർ ബോർഡിൻ്റെ തീരുമാനം കടുത്ത നിരാശയിലാക്കിയത് BJP യെയും കോൺഗ്രസിനെയും മാത്രമല്ല ഒരു വിഭാഗം മാധ്യമങ്ങളെയുമാണ്. കേരളത്തിൽ ഒരു ചലനവും സൃഷ്ടിക്കാനാകാത്ത BJP വീണ് കിട്ടിയ വർഗീയ പിടിവള്ളിയായിട്ടാണ് ഷംസീറിൻ്റെ പ്രസംഗം വളച്ചൊടിച്ചുള്ള പ്രചാരണത്തിന് തുടക്കമിട്ടത്. RSSൻ്റെയും വിശുദ്ധ പരിഷത്തിൻ്റെയും നേതാക്കൾ പെരുന്ന സന്ദർശിച്ച് മുതലെടുപ്പ് കൊഴിപ്പിക്കാൻ ശ്രമിച്ചു. ശബരിമല വിഷയം പോലെ നേട്ടം കൊയ്യാമെന്ന വ്യാമോഹവുമായി സുരേന്ദ്രനും വിമുരളീധരനും കേട്ടപാടെ കേൾക്കാത്ത പാടെ ചാടിയിറങ്ങി, കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ കയറെടുക്കാൻ ഓടുന്നതുപോലെ. കടുത്ത വർഗീയത കുത്തിവയ്ക്കാനാണ് ഇവർ ശ്രമിച്ചത്. നാട്ടിൽ സമുദായങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കാനുള്ള കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങളെ പല മുഖ്യധാരാ മാധ്യമങ്ങളും പ്രോത്സാഹിപ്പിച്ചു. പത്രങ്ങളും വാർത്താ ചാനലുകളും തുടർ പ്രക്ഷേപം പ്രഖ്യാപിക്കുമെന്ന് ആധികാരികമായി പ്രചരിപ്പിച്ചു. ആര് പറഞ്ഞുവെന്ന് വെളിപ്പെടുത്താതെയായിരുന്നു വാർത്തകളെല്ലാം പടച്ചുവിട്ടത്. NSS ഡയറക്ടർ ബോർഡ് യോഗ തീരുമാനം വരുന്നതുവരെയും അത് തുടർന്നു. സ്വന്തം താല്പര്യങ്ങൾ വാർത്തയുടെ രൂപത്തിൽ കൊട്ടിഘോഷിക്കുകയായിരുന്നുവെന്ന് തീരുമാനം വന്നപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി. NSSനെ ഉൾപ്പെടെ പ്രകോപിപ്പിക്കുന്ന വാർത്തകളും വിശകലനങ്ങളും പല മാധ്യമങ്ങളും നടത്തി. 3 ദിവസം നടത്തിയ തുടർ സമര കഥകൾ ഞായറാഴ്ച മുതൽ NSSൻ്റെ പത്രക്കുറിപ്പ് ഇറങ്ങിയതോടെ തകർന്ന് തരിപ്പണമായി. ശാസ്ത്രത്തെ ശാസ്ത്രമായും മിത്തിനെ മിത്തായും കാണണമെന്ന പ്രസംഗത്തിനിടെ സ്പീക്കർ ഷംസീർ പറഞ്ഞ ഉദാഹരണങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ആവർത്തിച്ച കാര്യമാണെന്ന് ജനങ്ങൾക്കും ബോധ്യമായി. അവസരം മുതലെടുത്ത് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ നടക്കുന്നവരുടെ കെണിയിൽ വീഴേണ്ടെന്ന ധാരണയോടുകൂടി അടിസ്ഥാനത്തിലാണ് തെരുവിൽ പ്രക്ഷോഭത്തിന് ഇറങ്ങേണ്ടെന്ന് NSS ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചത്. ഇത് സുകുമാരൻ നായരുടെ മലക്കം മറിച്ചിലായിട്ടാണ് നിരാശരായ ചില മാധ്യമങ്ങൾ പടച്ചുവിട്ടത്. അത് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി അവരുടെ ഉള്ളിലെ നിരാശ.